നിങ്ങൾ പലല കഴിച്ചിട്ടുണ്ടോ? ചില സ്ഥലങ്ങളിൽ ഇതിന് പലല എന്നും ചിലയിടങ്ങളിൽ പല ഇല എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പലലക്ക് ഒരു കഥ പറയാനുണ്ട്. രുചിയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കഥ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് ഡൽഹിയിലേക്കും ബോംബെയിലേക്കും പഠിക്കാൻ പോകുന്ന കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുത്തു വിടുന്ന ഒരു പലഹാരമാണ് പലല. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ജലദോഷം, അതുപോലെ കഫക്കെട്ട്, ചുമ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു പലലക്ക് കഴിവുണ്ട് കേട്ടോ. പലല തന്നെ രണ്ട് രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കഫക്കെട്ട് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതി. മറ്റേതെന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ സ്നാക്കായി കഴിക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പലല തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു 450 ഗ്രാമോളം അരി എടുത്തിട്ടുണ്ട്. ഏകദേശം 2 കപ്പ് അരി ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ നല്ല പോലെ വറുത്തെടുക്കുക. നന്നായിട്ട് കഴുകിയെടുത്ത അരിയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മൊത്തം പോകണം. അതുമല്ല നല്ല പോലെ അത് പൊട്ടി വരണം കേട്ടോ. പൊട്ടി വന്നിട്ട് നല്ല ബ്രൗൺ ആയിട്ട് വരണം നമ്മുടെ അരി. ആ രീതിക്ക് വേണം വറുത്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഏത് അരിയാന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ചോറ് വെക്കുന്ന ഏത് അരിയും പലല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പൊന്നി അരിയോ മട്ട അരിയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. കരിയും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു 3/4 കപ്പ് ആദ്യം മാറ്റി വെച്ചു. നമ്മൾ വറുത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കൂടും കേട്ടോ. അതിൽ നിന്ന് ഞാനൊരു 3/4 കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ ഒരു അരി നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് പലമ്മ പൊടി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒന്നും ഇടാതെ പൊടിച്ചെടുത്ത പൊടിയാണ്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് പൊടിക്കുന്ന പൊടിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ മാറ്റി വെച്ച ബാക്കിയുള്ള അരി ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ചുക്ക് കിട്ടും. ഇതിൻ്റെ രണ്ടിൻ്റെ അളവ് ശരിക്കും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർക്കുന്നത്. ചിലർക്ക് ഇത് നല്ല എരിവോടെ കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് കുരുമുളക് ഒന്ന് കൂട്ടിയെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ചുക്ക് ഒരു ചെറിയ കഷ്ണം തന്നെ മതിയാവും. കാരണം ഇതുപോലെ തന്നെ നമ്മൾ ചുക്കും കൂടുതൽ എടുക്കുന്നത് ചിലർക്ക് പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് തയ്യാറാക്കുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നോക്കുക. ഇത്രയും അളവ് തന്നെ എടുത്താൽ മതി. ഞാനിവിടെ ഒരു 5 അച്ച് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി വന്നാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം, ഇതിലെ അഴുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ട് ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മളിത് വീണ്ടും ഉരുക്കിയെടുക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു കൺസിസ്റ്റൻസി അല്ല നമുക്ക് വേണ്ടത്. ഇതിലും കുറച്ച് തിക്കായി വരണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര പാനി ഒന്ന് ഒഴിച്ച് നോക്കുന്ന സമയത്ത് അത് നമുക്കിതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആയി വരുന്ന ഒരു സമയമുണ്ടല്ലോ. ഈ ഒരു സമയത്താണ് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടി ഉണ്ടല്ലോ, കുരുമുളകും ചുക്കും ചേർത്ത് വെച്ച പൊടി കേട്ടോ. മറ്റേത് നമ്മൾ പലമക്ക് ഉപയോഗിക്കുന്ന പൊടിയാണ്. ആ ഒരു പൊടി നമുക്കിതിലേക്ക് ഇടാം. ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഈ ഒരു ശർക്കര പാനി എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്കിത് നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ നല്ല പോലെ നോക്കാം. ചിലർ ഇതിലും കട്ടിക്ക് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പലലൊക്കെ നല്ല കട്ടിയായിരിക്കും. കുറച്ചുകൂടെ സോഫ്റ്റായ രീതിക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അരിപ്പൊടി ഈ ശർക്കര പാനിയിൽ നല്ല പോലെ യോജിച്ചെടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ട കാര്യം പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പലമപ്പൊടി ഉണ്ടല്ലോ, അത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ശർക്കരയും അരിയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ഇത് കട്ടിയായി പോവും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ പരിപാടി ചെയ്യണം. പണ്ട് ഇത് ചെയ്തിരുന്നത് വലിയൊരു പലമലേക്ക് ഇട്ടിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പലയില അല്ലെങ്കിൽ പലയില എന്നുള്ളൊരു പേര് വന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പൊടി ഉണ്ടല്ലോ, അത് മുകളിലേക്കും ഇതുപോലെ തന്നെ നല്ല പോലെ വിതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തട്ടെടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. പണ്ട് നമ്മൾ ചെയ്തിരുന്നത് ഇതും ഒരു പല വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ തട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അതുപോലെ ഒരു രീതിക്ക് തന്നെ ചെയ്യാൻ കഴിയണമെന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുക. എത്ര കട്ടിക്ക് വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഡയമണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ രീതിക്ക് കട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് രീതിയെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ പെട്ടെന്ന് നമ്മളിത് കട്ട് ചെയ്യണം. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇത് ഉറച്ചു പോയാൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ പൊട്ടാനും ചാൻസ് ഉണ്ട്. ഇത് തണുക്കും തോറും ഇതിങ്ങനെ ഉറച്ചു വരും കേട്ടോ. ഇതാണ് ഈ ഒരു പലയിലയുടെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു പലയില നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ കഫത്തിൻ്റെ അതുപോലെ ജലദോഷം, ചുമ, ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ
പലല തന്നെ വേറൊരു രീതി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ചുക്കും കുരുമുളകും ചേർക്കാതെ ചെയ്യാറുണ്ട്. അത് ജസ്റ്റ് നമ്മൾ ചായക്കടിയായിട്ട് വെറുതെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ കൂടെ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് പണ്ട് വല്യമ്മമാർ നമ്മുടെ പേരക്കുട്ടികളൊക്കെ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ പഠിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇതുകൂടെ കൊടുത്തു വിടുന്നത്. അപ്പോൾ നിങ്ങൾ പലല ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനലിലേക്ക് ആദ്യമായിട്ടാണ് വന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.